നമസ്കാരം. തത്വമയി ചാനലിലെ ഇന്നൊരു പ്രത്യേക പ്രോഗ്രാമാണ്. അതിൽ പ്രത്യേകിച്ച് ഈ നവരാത്രി പൂജാവേളയിൽ ദേവിയുടെ സാമീപ്യം, ദേവിയുടെ അനുഗ്രഹം, ദേവിയുടെ കൃപാകടാക്ഷം ഇതെല്ലാം വേണ്ടിയിട്ട് നാനാതുറയിൽ പല മേഖലയിൽ പല കാര്യങ്ങളിൽ നിൽക്കുന്നവർ, ദേവി ഉപാസകരും അല്ലാത്തവരും എല്ലാം, സകുടുംബവും അല്ലാതെയൊക്കെ പ്രാർത്ഥിച്ച് പൂജിച്ച്, പ്രത്യേകിച്ച് ആയുധപൂജ, വിദ്യാപൂജ, സരസ്വതി പൂജ, ദുർഗാ അഷ്ടമി പൂജ, നവമി പൂജ, അവസാനം വിജയദശമി പൂജ, ഈ വേളയിൽ ഈ ദേവീ പൂജയ്ക്ക് ഇത്രയും പ്രാധാന്യം, ശക്തിക്ക് ഇത്രയും പ്രാധാന്യമുള്ള ഈ വേളയിൽ തീർച്ചയായിട്ടും നമ്മുടെ ഭഗവതിമാരിലെ ഏറ്റവും പ്രധാന സ്വരൂപിയായിട്ടുള്ള, നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ഐശ്വര്യത്തിൻ്റെ മൂർത്തിയായിട്ടുള്ള ലക്ഷ്മിയെ പറ്റിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് എന്തൊക്കെയാണെന്നുള്ളത് നോക്കേണ്ടത്. അതിൽ അഷ്ടലക്ഷ്മി എന്ന് പറയും. അപ്പം അഷ്ടലക്ഷ്മി എന്ന് പറയുമ്പോഴത്തേക്ക് എട്ട് ഭാവത്തിലുള്ള ലക്ഷ്മി സ്വരൂപങ്ങളെ ആണ് അഷ്ടലക്ഷ്മി എന്ന് പറയുന്നത്. അപ്പം ഈ എട്ട് ഭാവത്തിലുള്ള ആ ലക്ഷ്മി സ്വരൂപങ്ങളെന്ന് പറയുമ്പോൾ അതിൽ ആദിലക്ഷ്മി, രണ്ടാമത് ധനലക്ഷ്മി, മൂന്നാമത് ധാന്യലക്ഷ്മി, നാലാമത് ഗജലക്ഷ്മി, അഞ്ചാമത് സന്താനലക്ഷ്മി, ആറാമത് വീരലക്ഷ്മി, ഏഴ് വിജയലക്ഷ്മി, എട്ടാമത്തത് വിദ്യാലക്ഷ്മി. അങ്ങനെ എട്ട് ഭാവത്തിലെ ലക്ഷ്മിയെ നമുക്ക് പൂജിക്കാം, ആചരിക്കാം, സങ്കല്പിക്കാം, ഉപാസിക്കാം, നമുക്ക് അനുഗ്രഹം നേടാനുള്ള കാര്യങ്ങളുണ്ട്. അപ്പം എന്താണ് ഈ അഷ്ടലക്ഷ്മി എന്ന് പറഞ്ഞാൽ അത് എത്രയോ ദിവസം പറഞ്ഞാൽ പോലും തീരില്ല, അത്രയ്ക്ക് കാര്യങ്ങളുണ്ട്. പുരാണങ്ങളിലും മറ്റ് ഇതെല്ലാം പറയുന്നത് ലക്ഷ്മിഭാവം എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലുള്ള മനസ്സിൻ്റെ വേറൊരു ഭാവം എന്ന് വേണം പറയാം. വേറൊരു തരത്തിൽ പറയുമ്പോൾ പ്രവൃത്തിയുടെ, കർമ്മത്തിൻ്റെ വേറൊരു ഭാവവും ലക്ഷ്മിയായിട്ട് വരും. വേറൊരു തരത്തിൽ പറയാം വൃത്തിയുടെ അല്ലെങ്കിൽ ശുചിത്വത്തിൻ്റെ, പവിത്രതയുടെ ഭാവമൊന്നും പറയാം. ഇങ്ങനെ പലതരത്തിൽ പറയുമ്പോൾ ഇതിലാദ്യത്തിൽ നമ്മൾ നോക്കുമ്പോൾ ആദിലക്ഷ്മിയെ പറ്റി പറയും. ആദിലക്ഷ്മിയെ പറ്റി പറയുമ്പോൾ എന്താണ്, ആദ്യമായിട്ടുണ്ടായിട്ടുള്ള ലക്ഷ്മി എന്ന് പറഞ്ഞു സ്വരൂപഭാവത്തിലേക്ക് വന്ന ലക്ഷ്മി. അതെങ്ങനെയാ വന്നത്? നമ്മളെ പുരാണത്തിൽ പറയുന്ന പോലെ പാലാഴി കടയുമ്പോൾ, കാരണം ദേവന്മാരും അസുരന്മാരും യുദ്ധമുണ്ടായി, പിന്നെ ഒരു ആവശ്യകത വന്നപ്പോൾ പാലാഴി കടഞ്ഞ് പ്രപഞ്ചത്തിനെ നിലനിർത്താനും അതുപോലെ തന്നെ തത്വരമോ തത്വരജോരമോ ഗുണങ്ങളെ തപീകരിക്കാനും ഒക്കെ ആവശ്യമായിട്ടുള്ള ഒരു അത്യാവശ്യ അല്ലെങ്കിൽ അടിയന്തര ഭാവത്തിലേക്ക് ദേവന്മാരെത്തിച്ചേർന്നു എന്നുള്ളത്. അപ്പം എന്ത് ചെയ്യും? അപ്പം ആ പ്രശ്നങ്ങൾ പരിഹരിക്കണം. പ്രപഞ്ചത്തിനെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ, പ്രകൃതിയെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ, ദേവന്മാരെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ, സർവജീവ ചരാചരങ്ങളെയും ബാധിക്കുന്ന പ്രശ്നങ്ങൾക്ക് ഈ പാലാഴി കടഞ്ഞുകൊണ്ടേ ഒരു പരിഹാരം ഉണ്ടാവും എന്നുള്ളത് തീരുമാനമായി. അപ്പോൾ പാലാഴി കടയുന്ന സങ്കല്പവും പുരാണങ്ങളും ഇപ്പോൾ ഇവിടെ പറയേണ്ട കാര്യമില്ല. അപ്പം അങ്ങനെ പാലാഴി കടയുന്ന ഒരു വലിയൊരു പ്രയത്നം എന്ന് പറഞ്ഞാൽ ലോകത്തിലെ അന്നത്തെ രീതിയിൽ സങ്കല്പിച്ചാൽ പറ്റില്ല. അത്രയും ശക്തി വേണം, അത്രയും ആൾക്കാർ വേണം, അത്രയും ശ്രമം വേണം. അപ്പം ആ പാലാഴി കടഞ്ഞ് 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 വരുമ്പോൾ ഓരോ കാര്യങ്ങളും ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുക, പാലാഴിയിൽ നിന്ന് കടഞ്ഞെടുത്തുകൊണ്ടേയിരിക്കുക. ചന്ദ്രക്കല വന്നു, അത് ശിവൻ
ഭൂഷണമായിട്ട് സ്വീകരിച്ചു. അവസാനമാണ് ഈ അമൃത വരുന്നത്, അമൃതകുംഭം വരുന്നത്. അതിൻ്റെ കഥ നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ അമൃത വരുന്നതിന് മുൻപാണ് ധേനു വരുന്നത്, കാമധേനു. അങ്ങനെ ഓരോ സങ്കല്പങ്ങളും ഓരോ സത്തകളും വന്നുകൊണ്ടേയിരിക്കുന്ന സമയത്ത് അമൃത കലശം വരുന്നതിന് മുമ്പാണ് ഈ ലക്ഷ്മി വരുന്നത്. മഹാലക്ഷ്മി എങ്ങനെ വരിക? പാലാഴിയിൽ നിന്ന് ഒരു സ്വരൂപം വന്ന് അത് ലക്ഷ്മിയായിട്ട് മാറി നേരെ സാക്ഷാൽ വിഷ്ണു ഭഗവാനെ, ലക്ഷ്മി അങ്ങോട്ടായിട്ട് പോയി എന്നാണ് പറയണത്, വിഷ്ണു ഭഗവാന്റെ അടുത്ത്. വിഷ്ണു ഭഗവാനെ വരിക്കുക അല്ലെങ്കിൽ വിഷ്ണു ഭഗവാനിലേക്ക് ലയിച്ചു എന്ന് വേണം. അതുവരെ വിഷ്ണു ഭഗവാൻ മാത്രമേ ഉണ്ടായിരുന്നു, ലക്ഷ്മി ഉണ്ടായിരുന്നില്ല. അപ്പോൾ പാലാഴി കടഞ്ഞതിന് ശേഷമാണ് ഈ മഹാലക്ഷ്മി വിഷ്ണു ഭഗവാനിലേക്ക്. അങ്ങനെയാണ് ആദി ലക്ഷ്മി ഉണ്ടായി എന്നുള്ളൊരു സങ്കല്പം അല്ലെങ്കിൽ പുരാണത്തിൽ പറയുന്നത്. അപ്പൊ ആദി ലക്ഷ്മിയുടെ ആ ഭാവങ്ങളെന്ന് പറഞ്ഞാല് എല്ലാ സമ്പത്തിൻ്റെയും ഉറവിടം എന്നുള്ളത്. സമ്പത്ത് എന്തൊക്കെയുണ്ടോ അതെല്ലാം അവിടെ നിന്നാണ് പിന്നെ പ്രവഹിക്കാൻ തുടങ്ങിയിട്ടുള്ളത്. അതാണൊരു സത്യം. പിന്നെയോ ആ ലക്ഷ്മിയുടെ പീഠമെന്ന് പറയുന്നത് താമരയാണ്, അംബുജമാണ്. അപ്പോ ആ താമരയിൽ ഇരിക്കുന്ന മഹാലക്ഷ്മിയെ ആണ് ആദിലക്ഷ്മി എന്ന് പറയുന്നത്. അപ്പൊ ഈ നവരാത്രി വേളയിൽ വിജയദശമി ദിവസം ലക്ഷ്മിയായിട്ട് സങ്കല്പിക്കുമ്പോൾ പൂജിക്കുമ്പോൾ നമ്മളിലേക്ക് ഈ ലക്ഷ്മി കടാക്ഷം തീർച്ചയായിട്ടും വരും. രണ്ടാമത് ധനലക്ഷ്മി എന്നുള്ളതാണ്. ആ ധനലക്ഷ്മി എന്ന് പറഞ്ഞാൽ എന്താ? സമ്പത്തില്ലാതെ ജീവിക്കാൻ പറ്റില്ല, കഷ്ടപ്പെടുന്നു എല്ലാവരും. അപ്പൊ ഈ സമ്പത്ത് എന്ന് പറയണത് ഒരു സ്ഥിരതയുള്ള കാര്യമല്ല. പണ്ടുള്ളവർ പറയും ചക്രമാണ്, ചക്രമില്ല, ചക്രമെന്ന് വന്നാൽ ചലിച്ചുകൊണ്ടേയിരിക്കും, എൻ്റെ കയ്യിലുള്ള പൈസ നാളെ വേറൊരുടെ കയ്യിലും. അപ്പോൾ ആ 10 റുപ്യ വന്നിട്ട് അത് 15 ആയിട്ട് പോകുമ്പോൾ 5 റുപ്യ കടായി. അപ്പം സമ്പത്ത് വീണ്ടും അവിടെ കുറഞ്ഞു എന്നുള്ള ആവശ്യകതയാണ് വന്നിട്ടുള്ളത്. അപ്പം ആ 5 റുപ്യ കടവും വീട്ടണം, വീണ്ടും സമ്പത്തും വരണം. അപ്പം ഈ ധനലക്ഷ്മിയുടെ ആ റോളിംഗ് അവിടെയാണ് സ്ഥിരലക്ഷ്മിയായിട്ട് വരേണ്ടത്. ആര്? ധനലക്ഷ്മി. നിറവായിട്ടുണ്ടാകണം. ധനം എടുത്താൽ അവിടെ അതിൻ്റെ അത്രത്തോളം അതിനെക്കാട്ടി അവിടെ വരണം അല്ലെങ്കിൽ കൂടണം. അതിനല്ലേ FD ഡിപ്പോസിറ്റൊക്കെ ഇടുന്നത് അല്ലെങ്കിൽ സേവിങ് ചെയ്യുന്നത് കാര്യങ്ങളൊക്കെ ഇൻട്രസ്റ്റ് പലിശയായിട്ട് കൊണ്ടുവരും. അപ്പം ഈ ധനം എന്ത് ചെയ്യും? നമുക്ക് പലിശ കിട്ടുന്നത് എങ്ങനെയാണ്? ഈ ധനം ബാങ്കുകാരായിരുന്നാലും മറ്റാൾക്കാരായിരുന്നാലും വിനിയോഗിക്കണം മറ്റു കാര്യങ്ങളിലേക്ക്. ധാന്യത്തിലേക്ക് വിനിയോഗിക്കും, സ്വർണത്തിലേക്ക് വിനിയോഗിക്കും, മറ്റു ബിസിനസ്സിലേക്ക് വിനിയോഗിക്കും. ആ തരത്തിൽ ആ റോളിംഗ് അങ്ങ് നടക്കും. ആ ചക്രത്തിൻ്റെ ഭാവത്തിലേക്ക് ധനം ഒരിടത്തിരുന്നാൽ അത് മുരടിച്ചു പോകും, അല്ലെങ്കിൽ അത് മൂദേവി ആവും എന്നുള്ളതാണ്. ധനം ഒരിടത്ത് ഇരുന്ന് കഴിഞ്ഞാൽ അതിന് ശോഭയുണ്ടാവില്ല. സ്വർണം ധരിക്കുമ്പോഴാണ് ശോഭ ഉണ്ടാകുന്നത്. സ്വർണം പെട്ടിക്കകത്ത് വെച്ചാൽ സമ്പത്തൊന്നുള്ളതേയോ, പക്ഷെ സ്വർണം ധരിക്കുമ്പോഴത്തേക്ക് അതിന് ശോഭയുണ്ടാകും, അതിൻ്റെ ഇതുണ്ടാവുന്നു. അപ്പം ഈ ലക്ഷ്മി സാന്നിധ്യത്തിൽ ധനലക്ഷ്മിയുടെ ഭാവം വരുന്നതിന് വേണ്ടി എന്താണ്? കുബേര സാന്നിധ്യം കൂടി വെച്ച് നമ്മൾ പൂജ ചെയ്യും. കുബേര ധനലക്ഷ്മി എന്ന് പറയും. അപ്പം ഈ ധനലക്ഷ്മിയുടെ അനുഗ്രഹം കിട്ടിയിട്ടുള്ളത് പണ്ടുകാലത്ത് കുബേരനാണെന്നുള്ളതാണ് ഒന്നാം സ്ഥാനം. അങ്ങേർക്ക് ഇല്ലാത്ത എല്ലാ സംഭവവും ഇല്ല എന്നുള്ളതാണ്. കുബേരനാണ് പണക്കാരൻ എന്നുള്ള ഭാവം. അപ്പം ഈ കുബേരനെയും കൂടെ സങ്കല്പിച്ച്, ഈ കുബേരൻ എന്ന് പറഞ്ഞാൽ സാക്ഷാൽ വിഷ്ണുഭാവം എന്നുള്ള ഒരു സങ്കല്പവും കൂടി ഉണ്ട്. ഈ ധനലക്ഷ്മിയെ പൂജിക്കുമ്പോൾ എത്ര ബിസിനസ് തകർച്ചയുണ്ടെങ്കിൽ, സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടെങ്കിൽ, സാമ്പത്തികമായിട്ടുള്ള വല്ലാത്ത രീതിയിലുള്ള കഷ്ടപ്പാടുകളുണ്ടെങ്കിൽ
അവിടെ ലക്ഷ്മിയുടെ അനുഗ്രഹം ഉണ്ടാവും എന്നുള്ളതാണ് മറ്റൊരു പ്രധാന സങ്കല്പം. ഇവിടെ നോക്കുമ്പോൾ ഈ ലക്ഷ്മി പൂജ എങ്ങനെ ചെയ്യണം എന്നുള്ളതിനെ പറ്റിയും കൂടെ പറഞ്ഞ് ഇതൊന്ന് അവസാനിപ്പിക്കാം. ബാക്കി കാര്യങ്ങൾ കുറേ പറയാം. അപ്പൊ ഈ ലക്ഷ്മി പൂജയ്ക്ക് പൂർണ്ണമായിട്ടും നമുക്ക് 5 കാര്യങ്ങൾ ഉപയോഗിക്കാം. ഒത്തിരി കാര്യങ്ങൾ ഉപയോഗിക്കാം, അതിൽ 5 കാര്യങ്ങൾ ഏറ്റവും പ്രധാനം. അതിലൊന്ന് വെളുത്ത പുഷ്പങ്ങൾ കൊണ്ട് പൂജ ചെയ്യാന്നുള്ള പാരിജാതം, താമരപ്പൂവ്, വെളുത്ത താമരപ്പൂവ്, പ്രത്യേകിച്ച് നന്ദ്യാർവട്ടം, അങ്ങനെയുള്ള വെളുത്ത പുഷ്പങ്ങൾ ഏറ്റവും കൂടുതൽ ഈ ലക്ഷ്മി പൂജയ്ക്ക് വിനിയോഗിക്കാം. പിന്നെയോ ലക്ഷ്മി സാന്നിധ്യം കൂടുതൽ ഉണ്ടാകുന്നതിന് എള്ളെണ്ണയിൽ കാട്ടിയും നല്ലെണ്ണ അല്ലെങ്കിൽ എള്ളെണ്ണയിൽ കാട്ടിയും കൂടുതൽ നെയ്വിളക്ക് കത്തിക്കുന്നത് വളരെ ഗുണമാണ്. ലക്ഷ്മി വിളക്ക് കത്തിക്കുക എന്നൊക്കെ പറയുമല്ലോ നമ്മുടെ വീട്ടിലെ, അത് തന്നെയാണ് തന്നെ. പൂജയ്ക്ക് കൊടിവിളക്കിൽ നെയ്ദീപം, അത് ലക്ഷ്മിയാണ് പകരുന്നത് എന്നുള്ള സങ്കല്പമാണ്. അപ്പോൾ ശുദ്ധമായിട്ടുള്ള നെയ്യായിരിക്കണം, അതാണ് വേറൊരു സത്യം. മൂന്നാമത്തെ കാര്യം, ഇതിൽ പ്രധാനമായിട്ട് ഈ ഇളനീര് ഉപയോഗിക്കുന്നത് വളരെ വിശേഷമാണ്. ഭഗവതി പൂജയ്ക്ക് ലക്ഷ്മി പൂജയ്ക്ക് വളരെ വിശേഷമാണ് ഇളനീര് കൊണ്ട് കരിക്ക്. നാലാമത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യം, മഞ്ഞള് വളരെ ശുഭകരമാണ്. മഞ്ഞൾ പൊടിയാകാം, ശുദ്ധമായിട്ടുള്ള മഞ്ഞളായിരിക്കും ലക്ഷ്മി പൂജയ്ക്ക് വേണ്ടത്. അതിൻ്റെ കൂടെ ലക്ഷ്മിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട തുളസി, മഞ്ഞളും തുളസി. നിവേദ്യത്തിന് പാല് കൊണ്ടുള്ള എന്തുമാണ്, പാൽപ്പായസമാകാം, പാൽച്ചോറാകാം, പാലമൃതം എന്ന് പറഞ്ഞതാകാം, പഞ്ച ഉപചാര സമർപ്പണം, ഇതിങ്ങനെ ചെയ്യും. അതെങ്ങനെ ചെയ്യണം എന്നുള്ളത് അടുത്തതിൽ പറയാം. തീർച്ചയായിട്ടും എല്ലാവർക്കും ഐശ്വര്യഭാവങ്ങൾ ഉണ്ടാകട്ടെ.